Krishna Hare Hare Rama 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 Hare Krishna Krishna Hare Krishna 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 Hare Hare Rama Hare Rama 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 Hare Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Krishna Hare Krishna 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 Hare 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 Rama Hare Hare Rama Hare Rama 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 Hare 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 Krishna Krishna Hare Krishna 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 Hare Hare Krishna Hare Krishna Rama Hare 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 Rama Hare Rama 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 Hare Hare Rama Hare Rama Rama Hare Hare Krishna Hare Krishna Krishna Hare Krishna Krishna Hare Krishna Hare Hare Rama Hare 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 Rama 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 Hare Rama Rama Hare Rama Hare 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. Hare ഹരേ Krishna Mataji. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ Krishna Mataji. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ Rama കൃഷ്ണ. ഹരേ Mataji. കൃഷ്ണ Hare Krishna. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് അധ്യായം പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാണോ? ഇന്ന് ഭയങ്കര കുറവാണല്ലോ അല്ലെ? ഇന്നലെ എല്ലാവരും ഉറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടോ തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 8, ഒന്നാമത്തെ സ്കന്ധത്തിന്റെ അധ്യായം 8 നമ്മൾ കംപ്ലീറ്റ് ആയി. അതിന്റെ സമ്മറി നമുക്കൊന്ന് നോക്കാം അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ സ്കന്ധത്തിലെ 8ാമത്തെ അധ്യായം കുന്തി ദേവിയുടെ പ്രാർത്ഥനയും പരീക്ഷിത്ത് മഹാരാജാവിന്റെ ത്രാണനവും. അതില് ലാസ്റ്റ് ശ്ലോകം 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിർത്തിയിട്ടുണ്ടായിരുന്നത്? 7ാമത്തെ ശ്ലോകത്തില് ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്ന അധ്യായം. അപ്പൊ അതില് ദുഃഖാർത്ഥരായ പുത്രരും ദ്രൗപദിയും അവരുടെ ബന്ധുജനങ്ങളും മൃതശരീരങ്ങൾക്ക് യഥോചിതമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് പോയി എന്നാണ് പറഞ്ഞത് അല്ലെ. അവിടെ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ 7ാമത്തെ അധ്യായം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ 8ാമത്തെ അധ്യായത്തില് സൂതഗോസ്വാമി പറയുന്നതാണ് ഫസ്റ്റ് തുടങ്ങുന്നത്. 8ാമത്തെ അധ്യായം സൂതഗോസ്വാമി പറയുന്നതാണ്. സൂതഗോസ്വാമി എന്താ പറയുന്നത്? പാണ്ഡവർ മരിച്ചുപോയ ബന്ധുക്കൾക്ക് ജലതർപ്പണം നടത്താൻ ആഗ്രഹിച്ച് ദ്രൗപദിയോടും മറ്റു സ്ത്രീജനങ്ങളോടുമൊപ്പം അവരെ മുന്നിലാക്കിക്കൊണ്ട്, സ്ത്രീജനങ്ങളെ മുന്നിലാക്കിക്കൊണ്ട് ഗംഗയിലേക്ക് പോയി എന്നാണ് പറയുന്നത് അല്ലെ. പറയുന്നത് അതെല്ലാം കഴിഞ്ഞല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ എല്ലാവരും ഗംഗയിലേക്ക് പോയി. കാരണം ഇവർക്ക് എന്ത് ചെയ്യാനായിട്ട്, തർപ്പണം ചെയ്യാനായിട്ട്, ജലതർപ്പണം നടത്താൻ ആഗ്രഹിച്ചുകൊണ്ട് ദ്രൗപദിയും മറ്റുള്ള സ്ത്രീജനങ്ങളോടൊപ്പം സ്ത്രീകളെ മുന്നിലാക്കിക്കൊണ്ട് ഗംഗയിലേക്ക് പോയി എന്നാണ്. ദ്രൗപദി സമേതരായിട്ട് ഗംഗയിലേക്ക് തിരിച്ചു എന്നാണ് 1ാമത്തെ ശ്ലോകത്തിൽ സൂതഗോസ്വാമി പറയുന്നതാണത്. അത് കഴിഞ്ഞ് 2ാമത്തെ ശ്ലോകത്തിലെത്തിയപ്പോ അവരെ കുറിച്ച് വിലപിക്കുകയും ജലതർപ്പണങ്ങൾ നടത്തുകയും ചെയ്ത ശേഷം അവരെന്ത് ചെയ്തു? ഗംഗയില് വീണ്ടും സ്നാനം ചെയ്തു. കാരണം ഭഗവാന്റെ പാദങ്ങളിലെ പൊടികൾ കലർന്നതിനാൽ അതൊന്നുകൂടി ഗംഗാ നദി ഓൾറെഡി പവിത്രമാണ്. പക്ഷെ ഭഗവാന്റെ പാദങ്ങളും അതിൽ സ്പർശിച്ചത് കൊണ്ട് തന്നെ അതൊന്നും കൂടി പവിത്രമാകയില് അവരതിലെന്ത് ചെയ്തു? ഒന്നും കൂടി സ്നാനം ചെയ്തു എന്ന് 2ാമത്തെ ശ്ലോകത്തില് പറയാണ്. അത് കഴിഞ്ഞ് 3ാമത്തെ ശ്ലോകത്തിലേക്ക് എത്തിയപ്പോ കുരുവംശജനായിട്ടുള്ള യുധിഷ്ഠിരൻ അല്ലെ, യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ സഹോദരന്മാരോടും അതുപോലെ തന്നെ ധൃതരാഷ്ട്ര, ഗാന്ധാരി, കുന്തി, ദ്രൗപദി ഇവരോടൊപ്പം ദുഃഖത്താൽ
മതിമറന്ന് അവിടെ ഇരുന്നു. ഭഗവാനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് അവരെന്ത് ചെയ്തു? അവിടെ തന്നെ ദുഃഖം കൊണ്ട്, കാരണം രണ്ടു കൂട്ടരും ബന്ധുക്കള് തന്നെയാണ്, എതിർവശം എന്ന് പറഞ്ഞാലും സഹോദരന്മാര് തന്നെയാണ്. അപ്പൊ അവരുടെയൊക്കെ ദുഃഖം കൊണ്ട് ഇവരെല്ലാവരും അവിടെ തന്നെ കുറച്ചു സമയം ഇരുന്നു. ഭഗവാനും എന്ത് ചെയ്തു? അവരോടൊപ്പം അവിടെ തന്നെ ഇരുന്നു. ധൃതരാഷ്ട്ര ഉണ്ടായിരുന്നു, ഗാന്ധാരി ഉണ്ടായിരുന്നു, കുന്തി, ദ്രൗപദി എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ ആ ദുഃഖം കൊണ്ട് അവരും പിന്നെ യുധിഷ്ഠിര മഹാരാജാവും അവിടെ ഇരുന്നു. അപ്പൊ അവരുടെ സപ്പോർട്ടിന് കൂടെ ആരും ഉണ്ടായിരുന്നു? ഭഗവാനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 4-ാമത്തെ ശ്ലോകത്തില് പറയാണ്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളും ജീവജാലങ്ങളോടുള്ള അവരുടെ പ്രതികരണങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് ഭഗവാനും മുനിമാരും വിഷുപ്തരും ദുഃഖിതരുമായിട്ടുള്ളവരെ സാന്ത്വനിക്കാൻ ആരംഭിച്ചു. അവരവിടെ എല്ലാവരും ആ ദുഃഖത്തോടെ ഇരിക്കുന്നപ്പോ അവരെ സാന്ത്വനിപ്പിക്കാനായിട്ട്, കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ആര് ശ്രമിച്ചു? ഭഗവാനും പിന്നെ അവിടെയുള്ള ഋഷിമാരും എല്ലാവരും കൂടിയിട്ട് ഇവരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ പിന്നെ യുധിഷ്ഠിരനെ കുറിച്ച് പറയാണ്. യുധിഷ്ഠിരൻ എങ്ങനെയാണ്? ശത്രുക്കളില്ലാത്ത യുധിഷ്ഠിരന്റെ രാജ്യം കരകൗശലക്കാരായിട്ടുള്ള ദുര്യോധനനും പിന്നെ അതുപോലെ തന്നെ ദുര്യോധനന്റെ കൂട്ടാളികളൊക്കെ കൂടി തന്ത്രപരമായിട്ട് പിടിച്ചെടുത്തതാണ് അല്ലെ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ രാജ്യം വീണ്ടെടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ മാത്രല്ല, ദുര്യോധന പക്ഷത്ത് ചേർന്ന തത്വദീക്ഷയില്ലാത്ത രാജാക്കന്മാരെ വധിക്കുകയും ചെയ്തു. ദ്രൗപദിയുടെ മുടി പരുക്കമായി കൈകാര്യം ചെയ്തത് കൊണ്ട് ആയുസ് തെറ്റാതെ കുറഞ്ഞുള്ള മരണവും അവർക്ക് വിധിക്കപ്പെട്ടു. അതായത് ഇവിടെ എന്താ പറഞ്ഞ, യുധിഷ്ഠിരന്റെ രാജ്യം പിടിച്ചെടുത്തതും അതുപോലെ തന്നെ ദ്രൗപദിയുടെ ഉപദ്രവിച്ചത്, മുടി പിടിച്ച് ഉപദ്രവിച്ചത് കൊണ്ട് അവർക്ക് എന്താ സംഭവിച്ചത്? അവർക്ക് ആയുസ് തെറ്റാതെ കുരുവംശം തന്നെ മുഴുവനായിട്ട് നശിക്കുകയാണ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട്. പിന്നെന്താ പറഞ്ഞ, അവര് എല്ലാവരും വധിക്കപ്പെടാണ് ചെയ്യുന്നത്. ശത്രുക്കളില്ലാത്ത അജാതശത്രുവായ യുധിഷ്ഠിരൻ എന്ന് പറയുന്നത് ഇവിടെ. യുധിഷ്ഠിരൻ എന്ന് വെച്ചാല് ശത്രുക്കളില്ലാത്തവനാണെന്നും കൂടി ഇവിടെ വിശേഷിപ്പിക്കുന്നുണ്ട് യുധിഷ്ഠിരന്. അതില് 5 കാര്യങ്ങള് നമ്മൾ പറയുന്നുണ്ട് അല്ലെ. പോയിന്റ് പറയുന്നത് ആരൊക്കെയാണ് പറഞ്ഞത്? സ്ത്രീജനങ്ങള്, ബ്രാഹ്മണര്, പിന്നെ ഗോക്കള്, പിന്നെ ശിശുക്കള്, വൃദ്ധര്. ഈ 5 കൂട്ടരെ സംരക്ഷിക്കേണ്ടതാണ് നമ്മള്. അതുകൊണ്ട് അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ വധിക്കുന്നത് പാപമായിട്ടാണ് 5-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 6-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരനെ കൊണ്ട് 3 അശ്വമേധ യാഗങ്ങൾ നടത്തിപ്പിക്കാണ്. അങ്ങനെ 100 യജ്ഞങ്ങൾ നടത്തിയ ഇന്ദ്രനെ പോലെ അദ്ദേഹത്തിന്റെ യശസ് എല്ലാ ദിക്കുകളിലും വ്യാപിച്ചെന്ന് പറയുന്നത്. അപ്പൊ സദ്ഗുണങ്ങള് 3 യജ്ഞങ്ങൾ, അശ്വമേധ യജ്ഞങ്ങളാണ് ഭഗവാൻ ചെയ്യിപ്പിക്കുന്നത് മഹാരാജാവ് യുധിഷ്ഠിരനെ കൊണ്ട്. ആ 3 യജ്ഞങ്ങൾ എന്ന് പറയുന്നത് 100 അശ്വമേധ യാഗം നടത്തിയ 3 അശ്വമേധ യജ്ഞങ്ങളാണ് ചെയ്യിപ്പിക്കുന്നത്. അത് 3 എണ്ണം 100 അശ്വമേധ യജ്ഞം നടത്തിയതിന് തുല്യമായിട്ടാണ് പറയുന്നത്. അതും എന്താ പറഞ്ഞ, എല്ലാ ദിക്കുകളിലും അദ്ദേഹത്തിന്റെ സദ്ഗുണങ്ങള് വ്യാപിച്ചു എന്ന് പറഞ്ഞ, പ്രശസ്തി എല്ലാം എല്ലായിടവും വ്യാപിച്ചു. ഇന്ദ്രനെ പോലെ 100 യജ്ഞങ്ങൾ നടത്തിയ ഇന്ദ്രനെ പോലെ അദ്ദേഹത്തിന്റെ സദ്ഗുണങ്ങൾ എല്ലായിടവും വ്യാപിച്ചു എന്നാണ് 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതിനുശേഷം പിന്നെ ഭഗവാൻ പോകാൻ ഒരുങ്ങാണ്. അതിനുശേഷം ഭഗവാൻ തന്റെ യാത്രയ്ക്ക് ഒരുങ്ങി ശ്രീ വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ബ്രാഹ്മണരാൽ പൂജിക്കപ്പെട്ട ശേഷം അദ്ദേഹം പാണ്ഡുപുത്രരെ സ്വീകരിച്ച് ഭഗവാനും ആശംസകൾ നേർന്നു. അപ്പൊ എല്ലാവരോടും യാത്ര പറഞ്ഞ് അദ്ദേഹം എന്താണ് പോകാൻ ഒരുങ്ങാണ് ഭഗവാൻ. കഴിഞ്ഞ് 8-ാമത്തെ ശ്ലോകത്തിലേക്ക് ദ്വാരകയിലേക്ക് പോകാനായിട്ട് ഈ രഥത്തിൽ കയറിയ ഉടനെ തന്നെ അദ്ദേഹം എന്താണ് ഭയന്ന് വിറച്ച് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ആര് ഓടി വരുന്നത് കാണാണ്? ഉത്തര ഓടി വരുന്നത് ഭഗവാൻ കാണാണ്. അപ്പൊ ഭഗവാൻ പോകാൻ ഒരുങ്ങി യാത്രയൊക്കെ പറഞ്ഞ് രഥത്തിലേക്ക് കയറാണ്. രഥത്തിലേക്ക് കയറുന്ന സമയത്താണ് എന്ത് കാണുന്നത്? ഉത്തര, അഭിമന്യുവിന്റെ ഭാര്യയായിട്ടുള്ള ഉത്തര ഭയന്ന് പേടിച്ച് ഭഗവാന്റെ നേരെ ഓടി വരുന്നത് ഭഗവാൻ കാണുന്നതായിട്ടാണ് 8-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അങ്ങനെ 9-ാമത്തെ ശ്ലോകത്തിൽ ഉത്തര പറയുന്നതാണ്. ഉത്തര എന്താ പറയണത്? ദേവാദിദേവ, മഹാദേവ, പ്രപഞ്ചനാഥ, എന്താ പറയണത്? പ്രാർത്ഥിച്ച് പറയാണ്, അങ്ങ് പരമോന്നത യോഗിയാണ്, എന്നെ രക്ഷിച്ചാലും. കാരണം ദ്വന്ദ്ങ്ങളുടെ ഈ ലോകത്തിൽ നിന്ന്, മൃത്യുവിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങല്ലാതെ വേറൊരു ഉപായവും എനിക്കില്ല, വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം അഭിമന്യു മരണപ്പെട്ടു പോയി. അപ്പൊ ഭഗവാൻ അല്ലാതെ വേറൊരു ആശ്രയം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഉത്തര പ്രാർത്ഥിക്കുന്നതായിട്ടാണ് 9-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 10-ാമത്തെ ശ്ലോകത്തിലും ഉത്തര പറയാണ്,
ഭഗവാനെ അങ്ങ് സർവശക്തനാണ്, ഒരു അഗ്നിജ്വാലയുള്ള ഇരുമ്പ് എന്റെ നേരെ വേഗത്തിൽ പാഞ്ഞു വരുന്നതായിട്ട് വേഗത്തിൽ പാഞ്ഞു വരുന്നതായിട്ട് ഉത്തരവ് കാണാണ് അല്ലെ. ഭഗവാനെ അങ്ങയുടെ ഇച്ഛ അതാണെങ്കിൽ അങ്ങനെ തന്നെ എന്നെ ദഹിപ്പിച്ചു കൊള്ളട്ടെ, പക്ഷെ ദയവായി എന്റെ ഭ്രൂണത്തെ ദഹിപ്പിച്ച് ഗർഭം അലസിപ്പിക്കാൻ അനുവദിക്കരുത്, ദയവായി എന്നോട് കാരുണ്യം കാണിക്കണേ. അപ്പൊ ഉത്തരയുടെ ഗർഭത്തില് പരീക്ഷിത്ത് മഹാരാജാവ് വളർന്നു വരാണ് അല്ലെ. അപ്പൊ ഉത്തര ഭഗവാനോട് പറയുന്നതാണ്, എന്നെ വേണമെങ്കിൽ നശിപ്പിച്ചോട്ടെ, പക്ഷെ എന്റെ ഉദരത്തിലുള്ള ആ ഭ്രൂണത്തെ നശിപ്പിക്കാനായിട്ട് അത് കാരണമാകരുത്. കാരണം ഈ പാഞ്ഞു വരുന്ന ഇരുമ്പ് ബ്രഹ്മാസ്ത്രം വിട്ടതാണ് അല്ലെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ബ്രഹ്മാസ്ത്രം വിട്ടതായിരുന്നു, അത് പാഞ്ഞു വരാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തണേന്നാണ് ഉത്തര പ്രാർത്ഥിക്കുന്നത്, ഭഗവാനോട് പറയുന്നത്. പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അത് 11ാമത്തെ ശ്ലോകത്തില് അപ്പൊ സൂതഗോസ്വാമി പറയാണ്, ഇനി സൂതഗോസ്വാമി പറയാണ്, ഭക്തവത്സലായ ഭഗവാൻ കൃഷ്ണൻ അവളുടെ പ്രാർത്ഥനകൾ ക്ഷമയോടെ കേട്ടതിന് ശേഷം ഭക്തരോട് എപ്പോഴും വാത്സല്യമുള്ള ഭഗവാൻ ദ്രോണാചാര്യന്റെ മകനായ അശ്വത്ഥമാവ് പാണ്ഡവ കുടുംബത്തിലെ അവസാന ജന്മത്തെ നശിപ്പിക്കാൻ ബ്രഹ്മാസ്ത്രം തൊടുത്തതാണെന്നുള്ളത് മനസ്സിലാക്കി. അപ്പൊ ഭഗവാന് മനസ്സിലായി ഇതെന്താണ്, ബ്രഹ്മാസ്ത്രം തൊടുത്തതാണെന്നുള്ളത് അല്ലെ. അശ്വത്ഥമാവ് ആ ബ്രഹ്മാസ്ത്രം തൊടുത്തതാണെന്നുള്ളത് മനസ്സിലാക്കി പാണ്ഡവ കുലത്തിലെ അവസാനത്തെ തരിയെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് ആർക്ക് മനസ്സിലായി? ഭഗവാന് മനസ്സിലാവാണ് ചെയ്യുന്നത്. ശരിക്കും ബ്രഹ്മാസ്ത്രം ഒരെണ്ണാണ് വിട്ടിട്ടുണ്ടായിരുന്നത് അല്ലെ, ഓർമ്മയുണ്ട് അത്. പക്ഷെ എന്താ സംഭവിച്ചത്, അത് ബ്രഹ്മാസ്ത്രം രണ്ടും കൂടി വന്ന് യോജിപ്പിച്ചപ്പോ അർജുനനും ഒരെണ്ണം വിട്ടു, അതിനകത്ത് എന്താ പറയാ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ടും കൂടി മുട്ടിയപ്പോ നാരദ മഹർഷി വ്യാസ മഹർഷിയും പറയാണല്ലേ, അത് തിരിച്ചെടുക്കാൻ പറയുമ്പോ അശ്വത്ഥമാവിന് അത് തിരിച്ചെടുക്കാൻ അറിയില്ല, അർജുനൻ തിരിച്ചെടുക്കും. അശ്വത്ഥമാവിന് തിരിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതെന്താണ്, അത് വേറെ ദിശയിലേക്ക് വിടാൻ ചെയ്യുന്നത്. അശ്വത്ഥമാവിന്റെ ആ ഒരു ബുദ്ധി ആ രീതിയിൽ തന്നെയാണ് അത് ചിന്തിക്കുന്നത് അല്ലെ, ഇവരെ മുഴുവനെ നശിപ്പിക്കാനുള്ള ഒരു ബുദ്ധി തന്നെയാണ് വരുന്നത്. അപ്പൊ അദ്ദേഹം അതെന്ത് ചെയ്യാണ്, ഉത്തരയുടെ ഗർഭത്തിലേക്ക് പാണ്ഡവർക്ക് നേരെ അങ്ങനെയാണ് അത് തിരിച്ചുവിടുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ, അതുകൊണ്ടാണ് കൂടുതൽ പിന്നെ ദേഷ്യം വരുന്നതും ശപിക്കും. നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ക്ലാസ് എടുത്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ആ രണ്ടാമത് അത് എവിടേക്കാണ്, ഉത്തരയുടെ ഗർഭത്തിലേക്ക് വന്നപ്പോ ഭഗവാൻ എന്ത് ചെയ്യണം, അതിനെ തടുക്കാനായിട്ട് വീണ്ടും ഒരു ജന്മം കൊടുക്കുക അല്ലെ. ശരിക്കും അത് ചാപിള്ളയാവാണ് ചെയ്യുന്നത് പരീക്ഷിത്ത് മഹാരാജാവ്, പക്ഷെ വീണ്ടും ഭഗവാൻ എന്താ പറയാ ജീവൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്, സംരക്ഷിച്ചു പോരുന്നു ഭഗവാൻ. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ 12ാമത്തെ ശ്ലോകത്തില് മുനിമാരോട് പറയാണ് അല്ലെ. 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, അല്ലയോ മഹാചിന്തകന്മാരിൽ മുനിസ്പൃഷ്ടനായവനെ. സൂതഗോസ്വാമി ശൗനകാദി ഋഷികളോട് പറയാണ്, ആ ബ്രഹ്മാസ്ത്രം വരുന്നത് കണ്ടപ്പോ പാണ്ഡവരെന്ത് ചെയ്തത്, അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവരുടെ ആയുധങ്ങളൊക്കെ എന്തി അതിനെ എതിർക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കാണ് ചെയ്യുന്നത്. 12ല് സൂതഗോസ്വാമി പറയാണത് മുനിമാരുടെ അടുത്ത്. ഇനി 13ലേക്ക് വന്നപ്പോൾ എന്താണ് പറഞ്ഞത്, ഭഗവാൻ എന്ത് ചെയ്തു, പൂർണ്ണ സമർപ്പിതാത്മാക്കളുടെ നേരെ ഒരു വലിയ അപകടം സംഭവിക്കുന്നതായി കണ്ടപ്പോ അവരെ സംരക്ഷിക്കുന്നതിനായിട്ട് ഭഗവാന്റെ സുദർശനചക്രം എടുത്തു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്തില്ല, ശരിക്കും യുദ്ധത്തിന് ആയുധം എടുക്കില്ല എന്ന് ഭഗവാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തത്, ഭഗവാന്റെ ഭക്തന്മാരെ ഏതൊരു സമയത്തും സംരക്ഷിക്കുമെന്ന് ഭക്തർക്ക് മനസ്സിലാക്കാനും വേണ്ടിയിട്ട്, ഭഗവാന്റെ ഭക്തയാണ് അല്ലെ ഉത്തര എന്ന് പറഞ്ഞപ്പോ അവരെ സംരക്ഷിക്കാനായിട്ട്, പാണ്ഡവകുലത്തിലുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ വാക്കവിടെ തെറ്റിക്കുകയാണ്. ഭഗവാൻ സുദർശനചക്രം എടുക്കുകയാണ് ചെയ്യുന്നത്. 13ല് പറയുന്നു. 14ാമത്തില് ഭഗവാൻ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ, പരമയോഗേശ്വരനായ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ കുരുവംശത്തിന്റെ സന്തതികളെ സംരക്ഷിക്കാൻ അദ്ദേഹം ഉത്തരയുടെ ഭ്രൂണത്തെ തന്റെ ശക്തിയാൽ മൂടി വലയം ചെയ്തു എന്നാ പറഞ്ഞപ്പോ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്, പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ പരീക്ഷത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരയുടെ ഗർഭത്തില് ആ ഭ്രൂണത്തെ വലയം ചെയ്തു എന്ന് 14ാമത്തെ ശ്ലോകത്തില് പറയാണ്. ഇനി 15ൽ എന്താ പറയുന്നത്, ശൗനകാദി ഋഷികള് സൂതഗോസ്വാമി പറയാണ്, അശ്വത്ഥമാവ് പുറത്തിറക്കിയ പരമോന്നതമായ ബ്രഹ്മസത്രം നേരിടാനോ പ്രതിരോധിക്കാനോ നിയന്ത്രിക്കാനോ സാധ്യമല്ലാത്തതാണെങ്കിലും ഭഗവാന്റെ ശക്തിയാൽ നേരിടേണ്ടി വന്നപ്പോൾ അത് നിർവീര്യമായി പരാജയപ്പെട്ടു. നമ്മ പറഞ്ഞില്ലേ, ബ്രഹ്മാസ്ത്രത്തിനെ തടുക്കാനായിട്ട് ആർക്കും സാധിക്കില്ല, പക്ഷെ അത് ആർക്ക് പറ്റും, ഭഗവാന്റെ ശക്തിക്ക് പറ്റും. കാരണം ഭഗവാന്റെ ശക്തി അതിനേക്കാളും അതീതമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി കൊണ്ട് ആ ബ്രഹ്മാസ്ത്രം പരാജയപ്പെട്ടു എന്ന് 15ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി ഋഷികളോട് പറഞ്ഞു കൊടുക്കാണ്. 16ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ബ്രാഹ്മണരോട് പറയാണ്,
ഭഗവാന്റെ പ്രവർത്തികളിൽ ഇത് അസാധാരണമാണെന്ന് അല്ലെങ്കിൽ അത്ഭുതകരമാണെന്ന് കരുതണ്ട. കാരണം സ്വയം ജനരഹിതനാണെങ്കിലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശക്തിയാൽ സർവ്വ ഭൗതിക വസ്തുക്കളെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും രക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അവരോട് പറഞ്ഞു കൊടുക്കാണ്, ഋഷിമാരോട് പറഞ്ഞു കൊടുക്കാണ്, ഇത് നമുക്ക് ഭഗവാൻ ചെയ്ത ഇത്തരത്തിലുള്ള പ്രവൃത്തികള് അത് ആശ്ചര്യകരമാണെന്ന് കരുതണ്ട. കാരണം ഭഗവാൻ എങ്ങനെയാണ്? ജനനരഹിതനാണ്. ഭഗവാന്റെ പ്രവർത്തികൾ അതീന്ദ്രിയങ്ങളാണ്. ഭഗവാന്റെ ശക്തിയും അതീന്ദ്രിയങ്ങളാണ്. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും എല്ലാ ഭൗതിക വസ്തുക്കളെയും എന്ന് പറയുന്നുണ്ട്, ഭൗതിക വസ്തുക്കളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയൊക്കെ ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഈ ഭൗതിക പ്രകൃതി ആരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്? ഭഗവാന്റെ തന്നെ നിയന്ത്രണത്തിലാണെന്ന് ഇവിടെ ഋഷിമാരുടെ അടുത്ത് സൂതഗോസ്വാമി ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ 17ാമത്തെ ശ്ലോകത്തില് പറയാണ്, ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്സിൽ നിന്ന് രക്ഷപ്പെട്ട ഭഗവാന്റെ പരിശുദ്ധ ഭക്തയായിട്ടുള്ള കുന്തി ദേവിയും മക്കളും ദ്രൗപദിയും ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഭഗവാനെ അഭിസംബോധന ചെയ്തു. അങ്ങനെ അവിടെ ഉത്തരയും രക്ഷിച്ച ശേഷം ഭഗവാൻ വീണ്ടും പോകാൻ ഒരുങ്ങാണ് അല്ലെ. അപ്പൊ വീണ്ടും പോകാൻ ഒരുങ്ങിയ ഭഗവാനെ കുന്തി ദേവിയും മക്കളും പാണ്ഡവരും കുന്തി മഹാറാണിയും ഭഗവാനെ വണങ്ങി ഭഗവാനെ പിന്നെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ കീർത്തിപ്പെടുത്താണ് ചെയ്യുന്നത്. കുന്തി മഹാറാണിയുടെ പ്രാർത്ഥന തുടങ്ങാണ്. അങ്ങനെ 18ാമത്തെ ശ്ലോകം തൊട്ടാണ് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥന തുടങ്ങുന്നത്. കുന്തി മഹാറാണി പറയാണ് അല്ലെ. കുന്തി മഹാറാണി എന്താ പറയണത്? കൃഷ്ണ, അങ്ങ് ആദിമ വ്യക്തിത്വമായതിനാലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്തതിനാലും അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. അപ്പൊ പരമദിഗോത്തമ പുരുഷനായ ഭഗവാനെ പ്രണമിക്കുകയാണ്. കാരണം ആദി വ്യക്തിത്വമാണല്ലോ, ആദി പുരുഷനാണ് ഭഗവാൻ. അതേപോലെ തന്നെയാണ് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്തവനാണ് ഭഗവാൻ, നിർഗുണനാണ് എന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാത്തിന്റെയും അന്തർവർത്തിയായിട്ടും ബാഹ്യവർത്തിയായിട്ടും നിലകൊള്ളുന്നുവെങ്കിൽ തന്നെയും അങ്ങ് എല്ലാവർക്കും അദൃശ്യനാണ്. അപ്പൊ അന്തർവർത്തിയായിട്ടും ബാഹ്യവർത്തിയായിട്ടും ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും എങ്ങനെയാണ്? ഭഗവാൻ അദൃശ്യനാണ്. നമ്മള് ബാഹ്യവർത്തിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുന്നില്ല, അന്തർവർത്തിയാണെന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിലാകുന്നില്ല. ഭഗവാൻ എല്ലാവർക്കും അദൃശ്യനാണെന്ന് കുന്തി മഹാറാണി പറയാണ്. ഇനി കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളാണ് അടുത്തതിലും കുറെ ശ്ലോകങ്ങളിൽ കുന്തി മഹാറാണി പറയുന്നതായിട്ട് വരുന്നത് അല്ലെ. 19ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഭഗവാന് പരിമിതമായ ഇന്ദ്രിയ സൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകിയത് കൊണ്ട് തന്നെ മായയുടെ തിരശീലയാൽ മറയ്ക്കപ്പെട്ട നിത്യനായ കുറ്റമറ്റ ഘടകമാണെന്നും ഭഗവാനെ കുറിച്ച് പറയണല്ലേ. നിത്യനായിട്ടുള്ളതാണ് ഭഗവാൻ, പിന്നെ കുറ്റമറ്റതാണ്. ഭഗവാൻ എന്തില്ല? കുറ്റങ്ങളൊന്നും ഇല്ലാത്തതാണ്. പിന്നെ കഥാപാത്രമായിട്ട് വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്ത വിധം മൂഢന്മാർക്കും അദൃശ്യനാണ് അങ്ങ്. മൂഢന്മാർക്ക് ഒരിക്കലും ഭഗവാൻ ദൃശ്യനാകില്ല. എങ്ങനെയാണ് പറയണത്? കഥാപാത്രമായിട്ട് വേഷം ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ മനസ്സിലാക്കാത്തതുപോലെ ഭഗവാൻ മൂഢന്മാർക്ക് പോലും അദൃശ്യനാണ്. ആർക്കും ഭഗവാനെ മനസ്സിലാക്കാനോ അറിയാനോ സാധിക്കുന്നില്ല. എല്ലാവരുടെ ദൃഷ്ടിക്കും അപ്പുറത്താണ് ഭഗവാൻ, അതീന്ദ്രിയനാണെന്ന് ഇവിടെ 19ാമത്തെ ശ്ലോകത്തില് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുകയാണത്. അപ്പൊ സ്ത്രീജനങ്ങള് കുറെ ന്യൂനതകൾ സ്ത്രീജനങ്ങൾക്ക് ഉണ്ട് അല്ലെ. പക്ഷെ കുന്തി ദേവി അതെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. സ്ത്രീജനങ്ങൾക്കും അത്തരത്തിൽ ന്യൂനതകളുള്ളവരെ കുറിച്ച് പറയുന്നുണ്ട്. സ്ത്രീജനങ്ങളുണ്ട്, പിന്നെ ശൂദ്രന്മാരുണ്ട്, പിന്നെ വേറെ ആരെ പറഞ്ഞത്? മൂഢന്മാരല്ലേ. ഇവർക്കൊന്നും ഒരിക്കലും ഭഗവാനെ കാണാനോ അറിയാനോ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷെ കുന്തി മഹാറാണി ഇതിലെല്ലാരും വ്യത്യസ്തമാണ്. നമ്മൾ പറഞ്ഞില്ല, കുന്തി ദേവിയുടെ ഒരു പ്രാർത്ഥന, ആ ഒരു പ്രാർത്ഥനയാണ് കുന്തി മഹാറാണിയെ മഹാജനങ്ങൾക്കൊപ്പം പറയുന്നതിന്റെ ഒരു കാരണം പറയുന്നത്. അങ്ങനെ 20ാമത്തെ ശ്ലോകത്തിൽ എത്തുമ്പോ മഹാറാണി പറഞ്ഞത് എന്താണ്? പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിയുടെ പരിധിക്ക് അതീതനായത് കൊണ്ട് തന്നെ അല്ല, 20ാമത്തെ നമ്മൾ പറഞ്ഞത് അല്ലെ. ഇപ്പം 19ാമത്തെ പറഞ്ഞത് അല്ലെ. 20ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ശരീരത്തിനെയും ആത്മാവിനെയും വേർതിരിച്ചറിയാൻ കഴിയുന്ന ശുദ്ധീകരിക്കപ്പെട്ട അതീന്ദ്രിയവാദികളുടെയും മാനസിക വിചക്ഷരുടെയും, അതായത് അഭ്യുദകാംക്ഷികളുടെയും ഒക്കെ ഹൃദയത്തിലേക്ക് ഭക്തി സേവനത്തിന്റെ അതീന്ദ്രിയമായ ശാസ്ത്രം പ്രചരിപ്പിക്കാൻ അങ്ങ് സ്വയം അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിന്റെ കാരണം പറയാണ്. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക്, അതീന്ദ്രിയവാദികൾക്ക്, അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിലേക്ക് ആ ഭക്തി സേവനത്തിന്റെ അതീന്ദ്രിയ ശാസ്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നതാണ്. അതായത് ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്നിവിടെ പറയണം. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സ്ത്രീജനങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് അങ്ങയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുക? ഒരു ഭക്തന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി അല്ല. കുന്തി മഹാറാണി ഭഗവാന്റെ നല്ലൊരു ഭക്തിയാണ്. പക്ഷെ കുന്തി മഹാറാണി അവിടെ എന്താ പറയണത്? അത്രയും താഴ്ന്നിട്ടാണ് പറയുന്നത് അല്ലെ. ഞങ്ങൾ സ്ത്രീകൾക്ക് എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുക? അങ്ങ് അവതരിക്കുന്നത് എന്തിനാണ്?
അതീന്ദ്രിയ വിജ്ഞാനം പ്രചരിപ്പിക്കാനായിട്ട് ഭക്തന്മാരുടെ ഇടയിൽ ഭക്തന്മാർക്കായി ജ്ഞാനം കൊടുക്കാനും അവരുടെ ഹൃദയത്തില് ഭക്തിരസേവനത്തിന്റെ ജ്ഞാനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് അവതരിക്കുന്നത്. അപ്പോ ഞങ്ങൾ സ്ത്രീകൾക്ക് എങ്ങനെയാണ് അദ്ദേഹം അങ്ങയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്നാണ് പറയുന്നത്. ഇനി 21-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അതുകൊണ്ട് തന്നെ വാസുദേവന്റെ പുത്രനും ദേവകിയുടെയും ആനന്ദനിധിയുമായിട്ടുള്ള നന്ദമഹാരാജാവിന്റെ വൃദ്ധാവനത്തിലെ മറ്റു ഗോപകുമാരുടെയും ബാലകരുടെയും ഗോക്കളുടെയും ഇന്ദ്രിയങ്ങളെയും ഉജ്ജീവിപ്പിക്കുന്ന വനുമായ ഭഗവാന് ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇനി ഭഗവാനെ പ്രണമിക്കുകയാണ്. എങ്ങനെയാണ്? വാസുദേവ പുത്രനാണ്, ദേവകിയുടെ ആനന്ദനിധിയാണ്, നന്ദമഹാരാജാവിന്റെയും വൃന്ദാവനത്തിലുള്ള മറ്റു ഗോപന്മാരുടെയും ഗോപികമാരുടെയും ഒക്കെ പിന്നെ ഗോക്കളുടെയും ഇന്ദ്രിയങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നവനായിട്ടുള്ളത്, എല്ലാവരെയും ഉജ്ജീവിപ്പിക്കുന്നതിനുമായി തീർന്ന ഭഗവാൻ. കാരണം എല്ലാവർക്കും എങ്ങനെയാണ്? ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ. എല്ലാവർക്കും ഭഗവാനെ കാണുമ്പോഴേക്കും ഉത്സാഹമാണ് എല്ലാവർക്കും. അങ്ങനെയുള്ള ഭഗവാന് സാദര പ്രണാമങ്ങൾ അർപ്പിക്കാണ് കുന്തി മഹാറാണി. ഇനി 22-ല് ഭഗവാൻ എങ്ങനെയാ പറയണത്? ഭഗവാനെ പറയാണ് അല്ലെ, ഭഗവാന്റെ വർണ്ണിക്കാണ് ഭഗവാനെ. താമരപ്പൂ പോലുള്ള നാഭി, താമരപ്പൂ പോലുകളാൽ അലങ്കരിക്കപ്പെട്ടവൻ, താമരപ്പൂ പോലെ തണുത്ത അതായത് ശീതള കടാക്ഷത്തോടു കൂടിയവൻ, പിന്നെ പാദങ്ങളിൽ പങ്കജമൂത്രയുള്ളവനുമായിട്ടുള്ള ഭഗവാനെ അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭഗവാന്റെ താമരപ്പൂ പോലുള്ള നാഭിയാണ്, താമരപ്പൂ മാലകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവനാണ്, കണ്ണുകളും താമരപ്പൂ പോലുള്ള കണ്ണുകളും, പാദങ്ങളിലെ എന്താണ് പങ്കജമുദ്ര. ഇങ്ങനെയുള്ള ഭഗവാനെ ഞാൻ അങ്ങേക്ക് ആദരപൂർവമായിട്ടുള്ള പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, താമര കൊണ്ട് എന്താണ് ഭഗവാനെ പറയുന്നതിന്റെ കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ. താമരയുടെ പവിത്രതയും നിർമ്മലതയും ഹരേ കൃഷ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 23-ാമത്തെ ശ്ലോകത്തിലേക്ക് വന്നപ്പോ എന്താ പറയുന്ന, ഭഗവാനോട് പറയാണ്, അല്ലയോ ഋഷികേശ. ഭഗവാനോട് ഋഷികേശ എന്നാണ് പറയുന്നത്. കാരണം ഇന്ദ്രിയങ്ങളുടെ അധിപനും ദേവന്മാരുടെ ദേവനുമായിട്ടുള്ള അങ്ങ് അസൂയാലുവായിട്ടുള്ള കംസരാജാവിനാൽ ദീർഘകാലം തടവിലാക്കപ്പെട്ട പീഡിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്ന മാതാപിതാക്കളെ മോചിതരാക്കി. മാത്രമല്ല എന്റെ മക്കളെയും നിരന്തരം അപകടങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് സംരക്ഷിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ എല്ലാവരെയും സംരക്ഷിച്ചത് പറയാണ് ഇവിടെ. കുന്തി മഹാറാണിയെ സംരക്ഷിച്ചതൊക്കെ ഓർക്കാണ്. കംസനിൽ നിന്ന് അച്ഛനെയും അമ്മയും രക്ഷിച്ചു, തടവിലാക്കപ്പെട്ട അച്ഛനും അമ്മയും രക്ഷിച്ചു. മാത്രമല്ല കുന്തി മഹാറാണിയെ മക്കളെ സംരക്ഷിച്ചതും ഈ സമയത്ത് ഓർത്ത് പറയാണ് മഹാറാണി. അത് കഴിഞ്ഞ് 24-ാമത്തെ ശ്ലോകത്തില് കുന്തി മഹാറാണി ഓർമ്മിക്കുന്ന എന്താണ്, വിഷം കലർന്ന എങ്ങനെയൊക്കെയാണ് രക്ഷിച്ചതെന്നുള്ളതും കൂടി അടുത്ത ശ്ലോകത്തിൽ പറയാണ് അല്ലെ. അടുത്തടുത്ത് പറയാണ്. ഇങ്ങനെ നമ്മള് പ്രയാസം വരുമ്പോ എണ്ണി പറയണ പോലെ മുഴുവൻ ഓരോരോ കാര്യങ്ങളും എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുന്തി മഹാറാണി. എന്തൊക്കെ പറഞ്ഞത്? വിഷം കലർന്ന മധുരപലഹാരത്തിൽ നിന്ന്, പിന്നെ തീയിൽ നിന്ന് അല്ലെ, അരക്കില്ലത്തിൽ നിന്ന്, പിന്നെ നരഭോജികളിൽ നിന്ന്, പിന്നെന്താണ് ദുർവൃത്തമായിട്ടുള്ള സഭയിൽ നിന്ന്, ദുര്യോധനന്റെ സഭയിൽ നിന്ന്, വനവാസ കാലത്തുണ്ടായിട്ടുള്ള പല വിഷമതകൾ ഉണ്ടായിരുന്നു അതിൽ നിന്ന്, പിന്നെ യുദ്ധത്തിൽ നിന്ന്, കുരുക്ഷേത്ര യുദ്ധകളത്തിൽ നിന്ന് ഒക്കെ ഞങ്ങളെ രക്ഷിച്ചു. ഇപ്പൊ അശ്വത്ഥമാവിന്റെ അസ്ത്രത്തിൽ നിന്ന് രക്ഷിച്ചു. അപ്പൊ കുറെ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കുന്തി മഹാറാണിക്ക് അത്തരത്തിലുള്ള. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ ഭഗവാൻ കുന്തി മഹാറാണിയെ രക്ഷിച്ചു എന്ന് പറയണം. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ടായിരുന്നു. എന്താണ് പറയുന്നത്, നമ്മള് ആരും ഇല്ലാത്തവർക്ക് ഭഗവാൻ തുണയുണ്ടാവുമെന്ന് പറഞ്ഞ പോലെ കുന്തി മഹാറാണിയുടെ കൂടെ ഭഗവാൻ എല്ലാ സമയത്തും ഉണ്ടായതിന്റെ കാരണം പറയുന്നുണ്ട് അല്ലെ. കാരണം കുന്തി മഹാറാണിക്ക് അമ്മയെ സംരക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ കുന്തി മഹാറാണിയാണ് സംരക്ഷിച്ചതെന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്ത് കാരണം? കാരണം അമ്മയ്ക്ക് ദേവകി മാതാവിന് അച്ഛൻ ഉണ്ടായിരുന്നു, വസുദേവ ഉണ്ടായിരുന്നു. പക്ഷെ കുന്തി മഹാറാണിക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ ഏത് സമയത്തും കുന്തി മഹാറാണിയെ സംരക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളെപ്പോഴും വിചാരിക്കാതാണല്ലേ, നമുക്ക് ആരും ഇല്ല എന്നുള്ളൊരു സബ്ജക്റ്റ് ഇല്ല അവിടെ. അപ്പൊ കാരണം ആരും ഇല്ലാന്ന് വെച്ചാൽ സുഖമാണ്, ഭഗവാൻ ഉണ്ടാവും കൂടെ. കാരണം ആരെങ്കിലും കൂടെ ഉള്ളവർക്കാണ് ഭഗവാൻ നോക്കാത്തതും കൂടി. അപ്പൊ ആരും ഇല്ലാന്ന് പറയുമ്പോ സന്തോഷിക്കണം, കാരണം നമ്മളെ നോക്കാൻ ആരുണ്ട് അവിടെ? ഭഗവാനുണ്ട്. അതിന് ഒരു ഉദാഹരണമാണ് ഇവിടെ കുന്തി മഹാറാണിയുടെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പിന്നെ അങ്ങയെ വീണ്ടും വീണ്ടും കാണാൻ വേണ്ടി ഈ ദുരന്തങ്ങളെല്ലാം തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയെ ദർശിക്കുക എന്നാൽ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളെ മേലിൽ കാണുകയെന്നില്ല എന്നാണ്. അപ്പൊ 25-ാമത്തെ ശ്ലോകത്തിൽ പറയില്ല. അപ്പൊ അങ്ങയെ വീണ്ടും വീണ്ടും കാണാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വിപത്തുകൾ എനിക്ക് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊള്ളട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഭഗവാനെ കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ആവർത്തിച്ച് കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആവർത്തിച്ചുള്ള ജനന മരണത്തിൽ നിന്ന്
രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ് അർത്ഥം. അതായത് വീണ്ടും വീണ്ടും ആപത്തുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. എന്തിനാണ് പ്രാർത്ഥിച്ചത്? ആപത്തുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭഗവാനെ കാണാൻ വേണ്ടി. ഓരോ ആപത്തുകൾ വരുമ്പോഴും ഭഗവാൻ വന്ന് രക്ഷിക്കും. അപ്പൊ വീണ്ടും വീണ്ടും ആപത്തുകൾ ഉണ്ടാവട്ടെ എന്ന് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുകയാണ് രക്ഷിക്കാനായിട്ട്. ഈ ഒരു പ്രാർത്ഥനയാണ് കുന്തി മഹാറാണിയുടെ വീണ്ടും വീണ്ടും ആപത്തുകൾ ഉണ്ടാവാനുള്ള ഈ ഒരു പ്രാർത്ഥനയാണ് കുന്തി മഹാറാണി ഹൈലൈറ്റ് ആയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരെ മറ്റുള്ളവരിൽ നിന്ന് നോക്കുമ്പോ. അത് കഴിഞ്ഞിട്ട് അടുത്തതിൽ പറയുന്നത് 26-ാമത്തെ പറയുന്നത് ഭഗവാൻ ഭൗതികമായി നിസ്വാർത്ഥരായവർക്ക് അങ്ങയെ അനായാസന സമീപിക്കാൻ കഴിയും. ആദരണീയമായ കുലം, അതിയായ സമ്പത്ത്, ഉന്നത വിദ്യാഭ്യാസം, ശാരീരിക സൗന്ദര്യം ഇവയെല്ലാം കൊണ്ട് സ്വയം അഭിവൃദ്ധിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാർത്ഥമായ വികാരത്തോടെ അങ്ങയെ സമീപിക്കാൻ കഴിയില്ല. അപ്പൊ അടുത്തൊരു പോയിന്റ് നമ്മളെ കാഴ്ചപ്പാടിന് ഓപ്പോസിറ്റാ പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ സമീപിക്കാൻ, ഭഗവാന് എങ്ങനെയുള്ളവർക്കാണ് ഭഗവാൻ എന്ന് പറയുന്നത് ഇവിടെ 26-ാമത്തെ ശ്ലോകത്തില് ഭൗതികമായിട്ട് സമ്പത്തില്ലാത്തവരെ, ഭൗതികമായിട്ട് ദരിദ്രരായവരുടെ സമ്പത്താണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അകിഞ്ചകൻ, അത് വേട് പറയുന്നുണ്ട് അതിലല്ലേ, ഇവിടെ പറയുന്നൊരു വേട് അകിഞ്ചകൻ അല്ല, അകിഞ്ചനന്മാര് എന്നാ പറയണത്. അതായത് ഭൗതികമായിട്ട് ദരിദ്രരായവരുടെ സമ്പത്തില്ലാന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട, അവരുടെ സമ്പത്താണ് ആര്? ഭഗവാൻ എന്ന് പറയാണ് അവിടെ. സമ്പത്ത് ഭൗതികമായിട്ട് ദരിദ്രരായവരുടെ സമ്പത്താണ് ഭഗവാൻ. പിന്നെ വേറെ പറയണത് ഇപ്പോ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ അയോഗ്യതകളായിട്ടാണ് പറഞ്ഞത്. ഭക്തിയുടെ സേവനത്തിന് അല്ലെങ്കിൽ ഭക്തിക്ക് അയോഗ്യരായിട്ടുള്ള 4 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നെന്താണ് പറഞ്ഞത്? കുലം, ശ്രേഷ്ഠമായിട്ടുള്ള ആദരണീയമായിട്ടുള്ള കുലം, സമ്പത്ത്, അതിയായ സമ്പത്ത്, ഉന്നത വിദ്യാഭ്യാസം, സൗന്ദര്യം. കുലം, സൗന്ദര്യം, സമ്പത്ത്, പിന്നെ വിദ്യാഭ്യാസം. ഈ 4 കാര്യങ്ങള് എന്തിന് അയോഗ്യതയായിട്ടാണ് പറഞ്ഞിരിക്കുന്നവർക്ക് ആത്മാർത്ഥമായ വികാരത്തോടെ അങ്ങയെ സമീപിക്കാൻ കഴിയില്ല എന്ന്. ഭക്തിക്കുള്ള അയോഗ്യതയായിട്ടാണ് ഈ 4 കാര്യങ്ങൾ വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ 4 കാര്യങ്ങളാണ് പുരോഗതി പറയുന്നത് അല്ലെ. നമ്മളിപ്പോ ഒരു കല്യാണം ആലോചിച്ച് പോകുകയാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്ന കാര്യങ്ങൾ ഈ 4 എണ്ണാണ്. അപ്പൊ ഭക്തിക്ക് നേരെ ഓപ്പോസിറ്റ് ആണത്. നമ്മള് ആദ്യം ഈ 4 കാര്യങ്ങളാണ്. നമ്മൾ കുലം നോക്കും, സൗന്ദര്യം നോക്കും, സമ്പത്ത്. മാതാജി ഏതൊക്കെ 4 കാര്യങ്ങൾ ഒന്നുകൂടി? വിദ്യാഭ്യാസം, ധനം. മാതാജി കല്യാണം ആലോചിക്കുമ്പോ നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ പറയാം. കുലം നോക്കും, വിദ്യാഭ്യാസം നോക്കും, സൗന്ദര്യം നോക്കും, സമ്പത്ത് നോക്കും അല്ലെ. ഇത് 4 നോക്കിയിട്ടാണ് നമ്മളൊരു കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കാനായിട്ട്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ നോക്കുന്ന 4 കാര്യങ്ങള്. പക്ഷെ ഭക്തിക്ക് ഇത് 4 അയോഗ്യതയായിട്ടാ പറയുന്നത്. സമ്പത്ത്, സൗന്ദര്യം, കുലം, വിദ്യാഭ്യാസം, ഈ 4 കാര്യങ്ങള് പറയുന്നത്. അപ്പൊ 26-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്ന് പറയുന്നുണ്ട് ഭൗതികമായിട്ട് ദരിദ്രരായവരുടെ സമ്പത്താണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു പറയുന്നത്. അപ്പൊ അതിന് പറയുന്ന ഒരു വാക്കാണ് ഇവിടെ അകിഞ്ചനന്മാരെന്നാ പറയുന്നത്. ഭൗതിക സമ്പത്ത് അവരെ പറയുന്നത് അല്ല, ഭഗവത് ഭക്തർക്ക് ഇല്ലാത്തതിന് അവരെ അകിഞ്ചനന്മാരെന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് 27-ാമത്തെ ശ്ലോകം അല്ലെ അടുത്തത്, അതിലാ പറഞ്ഞതില്ല അകിഞ്ചനന്മാരെന്ന്. 27-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ഭൗതികമായി ദരിദ്രരുടെ സമ്പത്തായ അങ്ങയ്ക്ക് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ അങ്ങയെ ബാധിക്കുന്നില്ല. അങ്ങ് സ്വയം സംതൃപ്തനായത് മാത്രമല്ല അങ്ങ് ഏകാത്മവാദികളുടെ അധിപനും കൂടിയാണ് എന്ന് പറയുന്നത്. അപ്പൊ 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സമ്പത്തായിട്ടുള്ള ദരിദ്രരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറഞ്ഞല്ലോ അവിടെ അകിഞ്ചനന്മാർ എന്ന് പറയുന്നത്. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളും പ്രതിപ്രവർത്തനങ്ങളും ഒന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. അങ്ങ് സ്വയം സംതൃപ്തനാണ് എപ്പോഴും. ഭഗവാനെ എങ്ങനെയാണ് പറഞ്ഞത്? അങ്ങ് ഏകത്വവാദികളുടെ യജമാനനാണെന്നും പറയാണ് ഇവിടെ. ഏകത്വവാദികൾ ആരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകത്വവാദികളുടെ യജമാനാണ് എന്ന് പറയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് 28-ാമത്തെ ശ്ലോകത്തില്, ഇതിൽ എത്ര ശ്ലോകം ഉള്ളത്? 50, 52? 52. അപ്പൊ ഇന്നെന്തായാലും മുഴുവനാക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയാലോ? ഒരെണ്ണം കൂടി എടുത്ത് നിർത്തല്ലോ. 28 നിർത്താന്ന.
പിന്നെ 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? അങ്ങാണ് ശാശ്വതമായിട്ടുള്ള കാലം, പരമനിയന്താവും, പിന്നെ ആദ്യന്തം ഇല്ലാത്തവനും സർവ്വവ്യാപിയുമാണെന്ന് കുന്തി മഹാറാണി പറയാണ്. എല്ലാവർക്കും അങ്ങ് ഒരേപോലെ കാരുണ്യം ചെയ്യുന്നു. ജീവാത്മാക്കളില് തമ്മില് കലഹം ഉണ്ടാകുന്നത് സാമൂഹികമായിട്ടുള്ള ബന്ധം മൂലമാണ്. എല്ലാവരും തമ്മിൽ കലഹം ഉണ്ടാകുന്നത്. അങ്ങ് എന്താ ചെയ്യണത്? അങ്ങ് എല്ലാവരെയും ഒരേപോലെ കാണാണ്. ശാശ്വതമായിട്ടുള്ള കാലം അങ്ങാണ്, പരമനിയന്താവാണ് അങ്ങ്, സർവ്വവ്യാപിയുമാണ് അങ്ങ്, എല്ലാവർക്കും ഒരേപോലെ കാരുണ്യം ചൊരിയാണ് ഭഗവാൻ എന്ന് ഭഗവാനെ കുറിച്ച് ഭഗവാനെ പറയാണ് മഹാറാണി. ഭഗവാൻ ആദ്യം അന്തവും ഇല്ലാത്തതിനാൽ അദ്ദേഹം നിത്യമായ കാലം എന്നറിയപ്പെടുന്നു. ഭഗവാന് ഏതാണ് 28ാമത്തെ അല്ലേ നമ്മളിപ്പോ പറഞ്ഞ 28ാമത്തെ ശ്ലോകം. അങ്ങ് എങ്ങനെയാ പറഞ്ഞ ശാശ്വതമായിട്ടുള്ള കാലമാണ്, അതുപോലെ തന്നെ പരമനിയന്താവാണ്, ആദ്യന്ത്യം ഇല്ലാത്തവനാണ്. ആദ്യവും ഇല്ല അന്ത്യവും ഇല്ല, സർവ്വവ്യാപിയുമാണ് ഭഗവാൻ. മാത്രമല്ല എന്താണ് അങ്ങയുടെ കൃപ ചൊരിയുന്നില്ല. അങ്ങ് എല്ലാവർക്കും സമമാണ്, എല്ലാവർക്കും ഒരേപോലെയാണ് അങ്ങ് കൃപ കൊടുക്കുന്നത്. പക്ഷെ എന്താണ് ജീവാത്മാക്കൾ തമ്മിലുള്ള കലഹങ്ങൾക്ക് നിദാനം എന്താണ്? സാമൂഹ്യമായിട്ടുള്ള വ്യവഹാരങ്ങളാണ് അവര് തമ്മിലുള്ള കലഹത്തിന് കാരണം. എല്ലാവർക്കും ഒരേപോലെയാണ് അങ്ങ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? എല്ലാവർക്കും കൃപ കൊടുക്കുന്നതെന്ന് പറയാം. അത് നമ്മളിതില് സൂര്യരശ്മിയുടെ ഉദാഹരണത്തിൽ പറയുന്നുണ്ട് അല്ലെ? ഇതിലല്ലേ പറഞ്ഞ എപ്രകാരമാണോ കിട്ടുന്നത് അതേപോലെ തന്നെയാണ് ഭഗവാന് കാരുണ്യം നമുക്ക് കിട്ടുന്നത്. നമ്മൾ എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്നു. ഇവിടെ വെച്ച് നിർത്തട്ടെ, എന്തായാലും തീരില്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളൊന്ന് 28 വരെ എടുത്തു അല്ലെ? 28 വരെ നമ്മൾ എടുത്തു. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് ഇപ്പൊ നമ്മൾ എന്തൊക്കെ കണ്ടത്? കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളാണ് നമ്മള്. ഇപ്പൊ കുറെ ശ്ലോകങ്ങളുണ്ട് ഇതിൽ, നല്ല നല്ല ശ്ലോകങ്ങൾ പഠിക്കാനായിട്ടുള്ളത്. വാസുദേവായ ദേവകി നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനി നമ പങ്കജനേത്രായ. നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സ്തുതികൾ നമ്മള് സ്വന്തമായിട്ട് ഇപ്പൊ കീർത്തനങ്ങൾ എഴുതി ചെയ്യുന്നേക്കാളും ഇത്ര മഹത് വ്യക്തികളുടെ സ്തുതികൾ നമ്മൾ ചൊല്ലുന്നത്, ഭഗവാനെ സ്തുതിക്കുന്നത് നല്ലതാണെന്ന് പറയും. ആരെങ്കിലും ഒക്കെ സ്തുതികൾ ഇങ്ങനെ ചൊല്ലുന്നത്. അപ്പൊ നമ്മള് ഇന്ന് നല്ല 1-ാം തീയതി ആയിട്ട് നമ്മള് ശരിക്കും അതിന്റെ തന്നെ എടുക്കണം അല്ലെ? വളരെ നന്നായി. ആദ്യ ഉത്തരയുടെ സ്തുതി ഭഗവാൻ നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ എത്ര മുക്തി പരസ്പരം. അതെ. അപ്പൊ എന്നിട്ട് നമ്മള് ഇതില് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞ ഒന്ന് മനസ്സിലാന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? ആരുമില്ലാത്തവരുടെ സമ്പത്താണ് ഒന്ന് ദരിദ്രരായവരുടെ അല്ലെ, ഭൗതിക ദരിദ്രരായിട്ടുള്ളവരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ആരില്ലാത്തവർക്ക് എപ്പോഴും ഭഗവാൻ കൂടി ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കുന്തി മഹാറാണി അത് പ്രത്യേകം പറയുന്നുണ്ട് അല്ലെ? ഭഗവാൻ കാരണം അമ്മയെക്കാളും കൂടുതൽ കുന്തി മഹാറാണിയെ സംരക്ഷിക്കാൻ കാരണം അമ്മയ്ക്ക് സപ്പോർട്ടിനുള്ളത് കുന്തി മഹാറാണിക്ക് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു പ്രശ്നം നമ്മൾ അവിടെ മാറി. ഇനി നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കേ വേണ്ട, ആരും ഇല്ല എന്നുള്ളൊരു പ്രയാസം. ആരാണ്? രേണുക മാതാജി ഇല്ലേ? രേണുക മാതാജിന് അങ്ങനെ എപ്പോഴും പറയും അല്ലെ? അപ്പൊ മാതാജിക്ക് വിഷമിക്കേ വേണ്ട, മാതാജിയുടെ കൂടിയാണ് ഭഗവാൻ ഇരിക്കുന്നത് നമുക്ക് മനസ്സിലായി. പിന്നെ അപ്പൊ മാതാജിക്ക് സന്തോഷായി. പിന്നെ അതേപോലെ തന്നെ പിന്നെന്താ പറഞ്ഞ നമ്മള് സമ്പത്ത് ഇനി നമുക്ക് അയ്യോ എനിക്ക് അങ്ങനെയൊന്നും പറ്റുന്നില്ലല്ലോ, എനിക്ക് അതിനുള്ള സമ്പത്തില്ലല്ലോ. കാരണം അങ്ങനെയുള്ളവരുടെ ഏറ്റവും വലിയ സമ്പത്താണ് ആര്? ഭഗവാൻ എന്ന് പറഞ്ഞു അല്ലെ? കാരണം നല്ല കുലവും പിന്നെന്താണ് വിദ്യാഭ്യാസവും സൗന്ദര്യവും, പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, കുലം, വിദ്യാഭ്യാസം, സൗന്ദര്യം, ഭഗവാനെ പ്രാപിക്കാൻ അയോഗ്യതയായിട്ട് പറയണത് അല്ലെ? കാരണം ഇതിന് 4ന്റെ പിന്നാലെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അറിയാതെ തന്നെ അതിന്റെ പിന്നാലെ പോകും. അതുകൊണ്ട് അറിയാതെ നമുക്കൊരു അഹങ്കാരം വന്നു പോകും. നല്ല ഭംഗി സൗന്ദര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമുക്കത് സംഭവിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് ഇത് 4ഉം അതിനുള്ള അയോഗ്യതയായിട്ടാ പറയുന്നത്. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഇതിലപ്പോ വേണ്ടത് നമുക്ക് ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഭക്തി ചെയ്യുമ്പോ അത് നമുക്ക് മനസ്സിലാക്കാം. സങ്കടം വരുമ്പോൾ ഭഗവാനെ വിളിക്കുന്ന അത്രയും ആത്മാർത്ഥത നമ്മൾ സന്തോഷത്തിൽ വിളിക്കുമ്പോൾ ഉണ്ടാവില്ല. പക്ഷെ ഈ 4ഉം ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തരുന്നുണ്ട്, എല്ലാവർക്കും തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എങ്ങനെ? ഭഗവാനെ സ്തുതിക്കുമ്പോ നമ്മളിപ്പോ പൈസ ഇല്ലാണ്ടാവുമ്പോ ഭഗവാൻ ഭക്തിയിലേക്ക് വരുമ്പോ ആൾക്കാർക്കൊക്കെ ജോലി കിട്ടണു, നല്ല മക്കൾക്കൊക്കെ നല്ല ജോലി കിട്ടണു, ഒക്കെ ഭഗവാൻ തന്നെ എല്ലാം നടത്തി തരുന്നുണ്ട്. കുട്ടികളുടെ കല്യാണം നടത്തി തരുന്നു. എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാൻ തന്നെ തരുന്നുണ്ട്.
അത് സാരില്ല മാതാജി, അത് ഭഗവാൻ തരുന്നതല്ലേ. ഭഗവാന് കുറെ ജോലി ഉണ്ടപ്പോ. നമ്മളൊരു നാമം ജപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് നമ്മൾ ആഗ്രഹങ്ങളാണ് ഭഗവാൻ നടത്തി തരുന്നത്. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ ചെയ്യേണ്ടത് മാതാജി, ഭഗവാൻ ഹരേ നടത്തി കൃഷ്ണ. തരും. നമ്മൾ എനിക്ക് ചെയ്യേണ്ടത് ഭഗവാൻ എന്റെ കൂടെ എപ്പോഴും ഭഗവാനുണ്ട്. എനിക്ക് ഒത്തിരിയും ദുഃഖങ്ങൾ ദിവസം ദിവസം ഓരോരോ ദുഃഖങ്ങൾ തരുന്നുണ്ട്. അത് സാരില്ല മാതാജി, നമുക്ക് കാരണം നമ്മൾ ആഗ്രഹിക്കുന്നതാണ് മാതാജി നമുക്ക് നടത്തി തരുന്നത്. ഭഗവാൻ നമുക്ക് ഇതൊക്കെ തരുന്നെങ്കിൽ നമ്മളപ്പോ നാമം ചെല്ലുമ്പോ നമ്മളിത് ആഗ്രഹിക്കുമ്പോ നമുക്കത് തരുന്നു. അപ്പൊ നമ്മള് സത്യത്തിൽ ഡൈവേർട്ടായി പോകാൻ ചെയ്യുന്ന അതൊക്കെ കിട്ടുമ്പോട്ടാ. അപ്പൊ ഭഗവാൻ നമ്മളെ പറ്റിക്കുക ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി തരുന്നില്ല ഭഗവാൻ അപ്പൊ നമുക്ക്. അപ്പൊ നമ്മള് ഭഗവാന്റെ അടുത്ത് നമ്മളെ പറ്റിക്കുക ഭഗവാൻ. കാരണം നമുക്ക് വേണ്ടത് ഭക്തിയാണ്. അതെ, നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ഇത്രയൊക്കെ നമുക്ക് തന്നാലും നമ്മൾ അതിനും പോവോ, ഇതൊക്കെ കിട്ടുമ്പോ നമ്മൾ മറക്കുവോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഹരേ കൃഷ്ണ. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ഇത്തിരി കൂടി നമ്മൾ 2000 നല്ലൊരു മാതാജിക്കും പുതുവർഷം നല്ലതായിരിക്കും. നല്ലൊരു പുതുവർഷാശംസകൾ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാൻ